തിരുവനന്തപുരത്ത് ബലൂൺ വിഴുങ്ങിയ 9 വയസ്സുകാരൻ മരിച്ചു. ബാലരാംപുരം അന്തിയൂർ സ്വദേശി ആദിത്യനാണ് മരിച്ചത്. ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. അരുൺമോഹൻ വിശദാംശങ്ങളുമായി. എന്താണ് സംഭവിച്ചത് അരുൺ? എന്തോ കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരമൊരു അപകടം ഈ കുട്ടിക്കുണ്ടായത്. ബാലരാമപുരം സ്വദേശിയായ രാജേഷ് സബിത ദമ്പതികളുടെ മൂത്തപുത്രനായ ആദിത്യൻ സഹോദരന്റെ ഒപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കയ്യിൽ കിട്ടിയ ബലൂൺ അതിനെ ഒളിപ്പിക്കുമ്പോഴായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. തുടർന്ന് ഈ കുട്ടിയെ തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ തന്നെ പ്രവേശിപ്പിച്ചു. എന്നാൽ ഇന്ന് കുട്ടിയുടെ നില വഷളാവുകയും തുടർന്ന് മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുകയായിരുന്നു. ഈ കുട്ടി പ്ലാവിള സ്കൂളിലെ 3-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആദിത്യൻ. ഇപ്പം മൃതദേഹം നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഉണ്ട്. തിരുവനന്തപുരത്ത് ബലൂൺ വിഴുങ്ങിയ 9 വയസ്സുകാരൻ മരിച്ചു. ബാലരാമപുരം അന്തിയൂർ സ്വദേശി ആദിത്യനാണ് മരിച്ചത്. ചികിത്സയിലിരിക്കുകയായിരുന്നു അന്ത്യം. അരുൺ, ഒരിക്കൽ കൂടി, ഈ ബലൂൺ വിഴുങ്ങി ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞിരുന്നോ കുട്ടിയെ? അതെ, അമ്മ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ ആ സമയം. തുടർന്ന് ഈ കുട്ടി ആദിത്യന്റെ സഹോദരി ആദിത്യ വെച്ച് കളിച്ചോണ്ടിരിക്കും, 3.5 വയസ്സുകാരിയാണ്. ആ കുട്ടിയെ കളിപ്പിച്ചോണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു കുട്ടിയിൽ നിന്ന് തട്ടിപ്പറിച്ച ബലൂൺ വായിലിട്ട് ഒളിപ്പിക്കുകയായിരുന്നു ഈ മകൻ ചെയ്തത്. തുടർന്നായിരുന്നു അവന്റെ നില വഷളാവുകയും വീട്ടുകാരും നാട്ടുകാർ സമീപവാസികളുടെയും സഹായത്തോടു കൂടിയായിരുന്നു കുട്ടിയെ നെയ്യാറ്റിൻകര ഉള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് ചികിത്സയിലിരിക്കുകയായിരുന്നു, ഇന്ന് വഷളാവുകയും തുടർന്ന് കുട്ടി മരണത്തിന് കീഴടങ്ങിയത്. എന്തോ വളരെ ദാരുണമായിട്ടുള്ള സങ്കടകരമായിട്ടുള്ള ഒരു വാർത്ത. അരുൺ മോഹൻ.